ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ ഇങ്ങനെ ഫ്രീ ഫയറിൻ്റെ പുതിയ വീഡിയോ ആയിട്ടാണ്. അതിനുമ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഓക്കെ, നമ്മളിന്ന് കാണാൻ പോകുന്ന ക്ലോക്ക് ടവറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നതിനെ പറ്റിയാണ്. ക്ലോക്ക് ടവർ അതേപോലെ നമുക്ക് ഇജക്റ്റ് ചെയ്യാം. പാരച്യൂട്ട് ഓപ്പൺ ചെയ്തു. ഓക്കെ, നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ M500 കിട്ടി. M500 വേറൊരു തോക്കും കിട്ടി. അതിൻ്റെ പേര് നോക്കാൻ സമയം കിട്ടിയില്ല. അതിന് മുമ്പ് നമ്മൾ എടുത്ത് ഒരു M40 എടുത്തായിരുന്നു. പക്ഷെ അത് M40 വേണ്ടെന്ന് വെച്ചു. ഷീൽഡൊക്കെ നമുക്ക് കിട്ടി. ക്ലോക്ക് ടവർ തന്നെ ഞാൻ നിൽക്കണം. നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി പോകുന്നില്ല. എന്തായാലും ക്ലോക്ക് ടവറിൽ ഏതെങ്കിലും എനിമീസ് വരെ ആയിരിക്കില്ല. ഫസ്റ്റ് മെഡിക്കറ്റ് നമ്മൾ കിട്ടി. ഞാൻ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു എനിമി ഇത് സ്റ്റെപ്പ് കയറി ഇറങ്ങി വരുന്നുണ്ട്. നമുക്കൊരു നമ്മളെ ഡാമേജ് ചെയ്യുന്നു. പക്ഷെ നമ്മളവർക്ക് ഒരു ഡാമേജ് കൊടുത്തു. 2-3 ഡാമേജ് കൊടുത്തപ്പോഴത്തേനും ഒരു ഓടിപ്പോയി. നമ്മൾ വിട്ടുകൊടുക്കുക, നമ്മളങ്ങ് പുറകെ ഓടി. അവിടെ ചെന്നപ്പോൾ ആളെ കണ്ടില്ല. ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ അദ്ദേഹം അവിടെ അങ്ങ് ഓടുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടെ ഡാമേജ് കൊടുത്തപ്പോൾ അങ്ങനെ നമുക്ക് കില്ലിങ് കിട്ടി. നമുക്കും കുറച്ച് ഡാമേജൊക്കെ കിട്ടിയായിരുന്നു. ഇവിടെ ലൂട്ട് ബോക്സിൽ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് നമുക്കിനി നോക്കാം. ഒരു ഹെൽമെറ്റ് ഉള്ളൂ. MB40 M500 മാറ്റിയിട്ട് P90 മാറ്റിയിട്ട് MB40 എടുക്കണം. ഓക്കെ, നമ്മൾ ഇവിടെ ഇരിക്കുന്നില്ല. നമ്മൾ നേരെ ഇവിടെ ക്ലോക്ക് ടവറിലേക്ക് പോവാണ്. ഓക്കെ, നമുക്കിവിടെ നിന്ന് രണ്ടാമത്തെ മെഡിക്കറ്റും കിട്ടി.